Hi guys, welcome to Car Garage. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് നമ്മളുടെ ഒരു ഇന്നോവ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു ഇന്നോവ അല്ല, ഒരുപാട് ഇന്നോവ കംപ്ലീറ്റ് ആയിരുന്നു. പക്ഷേ എനിക്ക് അതിനൊന്നും വീഡിയോ ചെയ്യാൻ പറ്റിയിരുന്നില്ല, കാരണം അത്ര തിരക്കാണ്. ഇപ്പോഴും തിരക്കാണ് ഗാരേജിൽ. ഒരുപാട് വണ്ടികൾ ടൈപ്പ് ഓവർ കൺവേർഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ 11 അല്ലേ, മാർച്ച് 11-നാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളുടെ ഒരു ബ്ലാക്ക് വണ്ടിയാണ്, അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ബ്ലാക്ക് വണ്ടിയുടെ വീഡിയോയും ഇടാം. അതേപോലെ തന്നെ നമ്മൾ ചെയ്ത, അതായത് ഈ ഒരു 2 വീക്ക് കൊണ്ട്, അതായത് ഒരു 3 വീക്ക് കൊണ്ട് പോയ വണ്ടികളുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ ഇടയിൽ ഇട്ട് തരാം. അപ്പോൾ നമ്മൾക്ക് ആ വണ്ടിയിലേക്ക് പോവാം. കിടക്കണം, അതാണ് വണ്ടി ഇട്ടാ, ബ്ലാക്ക് ആറ്റിറ്റ്യൂഡ് ബ്ലാക്ക് എന്ന് പറഞ്ഞ കളറാണ്, അത് അടിച്ചാണത്. അപ്പോൾ നമ്മൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അതിൻ്റെ അടുത്ത് വന്നിട്ട് അതിൻ്റെ വീഡിയോസ് കാണാം. ഓക്കെ, ഗ്ലാസ് ഒന്ന് പൊട്ടി, നമ്മളുടെ ഈ വശത്തെ ഉണ്ടാ അവിടെ ഒരു കല്ല് വീണതാണ്, സ്പ്രെഡായി പോയി. അപ്പോൾ ഇത്തിരി വയ്ക്കുകയാണെങ്കിൽ അത് ക്ലിയർ ആയണമായിരുന്നു, പക്ഷെ അത് വിട്ടുപോയി. ഓക്കെ, ചെയ്താണ് കളറ്. ഞാൻ മുന്നേ പറഞ്ഞു ആറ്റിറ്റ്യൂഡ് ബ്ലാക്ക് എന്ന് പറഞ്ഞ കളറ് ചെയ്താണിത്. അതിൽ ഫ്രണ്ടിൽ DR ഹെഡ്ലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾക്ക് നിലവിൽ റേറ്റ് വരുന്നത് 24,500 ഈ ഹെഡ്ലൈറ്റിന് റേറ്റ് വരുന്നുണ്ട്. ഇത് ഡയലൈറ്റായിട്ട് കത്തുകയും ചെയ്യും. അതേപോലെ ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, ഇത് ഇൻഡിക്കേറ്ററായിട്ട് ഓടുകയും ചെയ്യും. അതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഓൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഡയലൈറ്റായിട്ട് വർക്ക് ചെയ്യാണ്. അതായത് നമ്മളിപ്പോൾ ഇതിപ്പോൾ കൊടുത്തേണ്ടത് കണക്ഷൻ പാർക്കിങ്ങിൽ കൊടുത്താണിത്. സാധാരണ പാർക്കിങ്ങിൽ കൊടുക്കുന്നതായിരിക്കും നല്ലത്. ചിലവർ ഡയറക്റ്റ് ചാവി ഓൺ ചെയ്യുമ്പോൾ കൊടുക്കും. പക്ഷെ അതിനേക്കാളും സേഫ് വയർ ലൂപ്പില്ലാണ്ട് ചെയ്യണത് പാർക്കിങ്ങിൽ തന്നെ അതിൻ്റെ കണക്ഷൻ കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ ഇൻഡിക്കേറ്റർ നിങ്ങൾക്ക് കാണിച്ചു തരാം. എവിടെ ഇൻഡിക്കേറ്റർ ഇട്ടേ, എന്താ 2 ബ്ലിങ്കിങ്ങും അതേപോലെ തന്നെ അത് ഓടുകയും ചെയ്യുന്നു. ആണ് സിഗ്നൽ ലൈറ്റ് വരുന്നത്. ഓക്കെ, പിന്നെ ഇതിൽ ആക്യുറേറ്റിൻ്റെ ഗ്രില്ല് ചെയ്തിട്ടുണ്ട്, ആക്യുറേറ്റിൻ്റെ ബോണറ്റിൻ്റെ ക്രോം, തായ്വാൻ്റെ ബോഡി പാർട്സും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതൊരു സാധാരണ റോയൽ എന്ന് പറഞ്ഞ കമ്പനിയുടെ സിഗ്നൽ ലൈറ്റ് മിറർ ചെയ്തിട്ടുണ്ട്. സാധാരണ അലോയ്സ് ആണ് ഇതിന്. ഈ അലോയ്സ് നമ്മൾ ഒരു ബ്ലാക്ക് മാറ്റ് അടിച്ചിട്ടുണ്ട്. സാധാ വി ഓപ്ഷനിൽ ഇന്നോവയുടെ പഴയ വി ഓപ്ഷനിൽ വരുന്ന അലോയാണ്. അതേപോലെ സൈഡ് സ്കട്ടിങ്ങിൽ ഒരു ക്രോമിൻ്റെ ബീഡിങ് കൊടുത്തിട്ടുണ്ട്. ഈ ഹാൻഡിൽ ക്രോം ഇത് പഴയ ക്രോം തന്നെയാണ്. മേത്തെ സ്റ്റെപ്പ് പുതിയത് ഇട്ടിട്ടുണ്ട്. പിന്നെ ബാക്കിൽ വരുമ്പോൾ ബാക്കിൽ ഇത് LED ടൈപ്പ് ടൈലൈറ്റാണ് കൊടുത്താണിത്. അതിൽ ഇൻഡിക്കേറ്റർ താഴെ ഇത് പാർക്ക് ലൈറ്റ്. ഒന്ന് ബ്രേക്ക് ചവിട്ടിയാടാ, സെൻറ്ററിലെ ബ്രേക്ക് ലൈറ്റ് ഉള്ളിൽ ഡാർക്കായിട്ട് കത്തും. ഓക്കെ, പിന്നെ ഇതിൽ ബാക്കിലെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഫോർച്യൂണറിൻ്റെ വൈപ്പറാണ് കൊടുത്താണത്. ഫോർച്യൂണറിൻ്റെ വൈപ്പർ കൊടുത്തിട്ടുണ്ട്. അടിയിൽ സ്കർട്ടിങ് കൊടുത്തിട്ടുണ്ട്. സ്കർട്ടിങ് അത് ഫൈബർ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു മെറ്റീരിയൽ കൊണ്ടാണ് സ്കർട്ടിങ് വരുന്നത്. ആ ക്രോം അത് അങ്ങനെ ചെയ്താണ് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ക്രോം വേണ്ട. ഇപ്പോൾ ഇതിൽ ഇങ്ങനെ ക്രോം കൊടുത്തിട്ടുണ്ട്. ആ ക്രോം എന്താ കൊടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾക്ക് അഴിച്ച് മാറ്റി വയ്ക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾക്ക് ഇത് ഇഷ്ടമായില്ല, അതായത് ചെറിയൊരു ബൈക്ക് വന്ന് ബാക്കിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സ്കർട്ട് മാത്രമായിട്ട് അയച്ച് വയ്ക്കാൻ പറ്റും. അതായത് അയച്ചെടുക്കുന്ന ഒരു രീതിയിലാണ് ഇത് ഫിറ്റ് ചെയ്താണത്. എന്നിട്ട് പോയിട്ടിട്ടാണ് ഫിറ്റ് ചെയ്താണത്. അത് കാരണം അത് ഫൈബർ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു മെറ്റീരിയലാണ്. സാധാരണ ബമ്പറിൻ്റെ മെറ്റീരിയൽ അല്ല അത്. 4,500 അതിൻ്റെ റേറ്റ് വരുന്നത്. നമ്മളെ പെയിൻറ്റിങ്ങിൻ്റെ ഫിനിഷിങ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ അവിടെ ഇട്ടാലും പെട്ടെന്ന് പൊടി പിടിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അലോയ് ബ്ലാക്ക് അത് അടിച്ചത് കുഴപ്പമില്ല. പിന്നെ അലോയ് ചെയ്യുമ്പോൾ ഇത് റെഡ് ബ്ലാക്ക് വണ്ടിക്ക് റെഡ് ഫിനിഷിങ്ങിലുള്ള അലോയും കൂടി ചെയ്യണമെങ്കിൽ നല്ലതായിരിക്കും.
ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ബ്ലാക്ക് വണ്ടിയിൽ ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പോൾ ടൈപ്പ് 4 കൺവേർട്ട് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഒരു 3 രീതിയിലുള്ള ടൈപ്പ് 4 കൺവേർഷൻ ഉണ്ട്. ഒന്ന്, അതായത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കാരണം റേറ്റ് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം പല റേറ്റ് ആയിരിക്കും പല ടൈമിലും. ഇപ്പോൾ നമ്മൾക്ക് വരുന്നത്, അതായത് മാർച്ച് 11, 2019 വരുന്ന റേറ്റ് 93,000, അതായത് ടൈപ്പ് 4 കൺവേർഷൻ വിത്ത് ഫുൾ പെയിൻറ്റിങ് വരുന്നുണ്ട്. അതേപോലെ നമ്മൾക്ക് ഫ്രണ്ട് മാത്രം DRA ഹെഡ്ലൈറ്റും ബാക്കി ടൈപ്പ് 4 കൺവേർഷൻ ഫുൾ പെയിൻറ്റിങ് അടക്കം വരുന്നത് 1,10,000 രൂപ, അതായത് 1,10,000 വരുന്നത്. പിന്നെ നമ്മൾക്ക് ബാക്കിൽ ഈ LED ടൈലൈറ്റും പിന്നെ ഫ്രണ്ട് ടൈപ്പ് 4 കൺവേർഷനും ഫുൾ പെയിൻറ്റിങ് അടക്കം നമ്മൾക്ക് വരുന്നത് 1,20. പിന്നെ അതിൻ്റെ ആക്സസറീസിൻ്റെ ഇതനുസരിച്ചാണ് റേറ്റും കാര്യങ്ങളും. പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. കുറേ മോഡൽസ് സീറ്റ് കവറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഫോർച്യൂണർ ടൈപ്പ്, സ്പോർട്സ് ടൈപ്പ്, അങ്ങനെ കുറേ മോഡൽസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ അതിൻ്റെ റേറ്റ് അനുസരിച്ചാണ് അതിൻ്റെ ഓരോ ഡിസൈൻ അനുസരിച്ചാണ് അതിൻ്റെ റേറ്റും കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ അത് നമ്മൾക്കിപ്പോൾ പറയാൻ പറ്റില്ല. അപ്പോൾ കാർ ഗാരേജിൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, ടൈപ്പ് 4 കൺവേർഷൻ. അപ്പോൾ ഞാൻ ചെയ്ത കുറച്ച് വർക്ക്സ്, അതായത് 3-4 ആഴ്ചയോളം എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ചെയ്ത കുറച്ച് വർക്കേഴ്സും എൻ്റെ ഫോട്ടോസും ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ചില വണ്ടികൾ ഫുൾ പെയിൻറ്റിങ് ഇല്ല, ടൈപ്പ് 4 ഫ്രണ്ട് മാത്രം കൺവേർട്ട് ചെയ്തിട്ടാണ് ചെയ്തതാണത്. ചില വണ്ടികൾ ഫുൾ പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെയുള്ള നല്ല നല്ല വീഡിയോസ് ഇനിയും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.